ഒരു ഏരിയയുടെ പോപ്പുലേഷൻ പെർ യൂണിറ്റ് പെർ ഏരിയ, അതായത് ഒരു യൂണിറ്റ് ഏരിയയിലുള്ള പോപ്പുലേഷൻ, അതിനാണ് നമ്മൾ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത്. ഈ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്തൊക്കെ കാര്യങ്ങളെ എഫക്റ്റ് ചെയ്തിരിക്കും അത് നമുക്കൊന്ന് നോക്കാം. ഒരു സ്ഥലത്ത് ഒരു പോപ്പുലേഷൻ ഡെൻസിറ്റി ഉണ്ട്, അത് ഇങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ടാണ് കൂടും അല്ലെങ്കിൽ കുറയും, അങ്ങനെ ചെയ്യും. അപ്പോൾ അതിന് കാരണം എന്താണ്? കാരണം ആൾക്കാർ ജനിക്കുമ്പോൾ ഒരു പോപ്പുലേഷൻ കൂടും, മരിക്കുമ്പോൾ പോപ്പുലേഷൻ കുറയും. ആൾക്കാർ വേറെ സ്ഥലത്ത് നിന്ന് ഇമിഗ്രേറ്റ് ചെയ്യുമ്പോൾ പോപ്പുലേഷൻ കൂടും, അവിടെ നിന്ന് ഇമിഗ്രേറ്റ് ചെയ്യുമ്പോൾ പോപ്പുലേഷൻ കുറയും. അപ്പോൾ ഇത് നമുക്ക് ഇതിന് നമുക്ക് ഡിനോട്ട് ചെയ്യാൻ കുറച്ച് ലെറ്റേഴ്സ് എടുക്കാം. ഈ ഐ എന്ന് ബി എന്ന് പറയുന്നത് ബർത്ത് റേറ്റ്, അതായത് ഒരു വർഷത്തിൽ എത്ര പേര് ജനിക്കുന്നു ബി. ഈ ബി കൂടുമ്പോൾ എന്നും കൂടും, അതുപോലെ ഒരു വർഷത്തിൽ എത്ര പേര് മരിക്കുന്നു എന്ന് നമുക്ക് ഡി ആയിട്ട് എടുക്കാം. അപ്പോൾ ഡി കൂടുമ്പോൾ പോപ്പുലേഷൻ ഡെൻസിറ്റി കുറയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡി ഒരു നെഗറ്റീവ് എഫക്റ്റും ബി പോസിറ്റീവ് എഫക്റ്റാണ് പോപ്പുലേഷൻ ഡെൻസിറ്റിക്ക് ഉള്ളത്. ഐ കൂടുമ്പോൾ പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടും, എമിഗ്രേഷൻ കൂടുമ്പോൾ കുറേ പേര് ആ സ്ഥലത്തു നിന്ന് പോകുമ്പോൾ പോപ്പുലേഷൻ ഡെൻസിറ്റി കുറയും. അപ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉള്ളത്. അപ്പോൾ ഇതിനെ നമുക്ക് പോപ്പുലേഷൻ ഡെൻസിറ്റി, ഒരു സ്ഥലത്തുള്ള പോപ്പുലേഷൻ ഡെൻസിറ്റി ടി ടൈമിലെ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത് എൻ ടി ആണെന്ന് വിചാരിക്കാം. അതുപോലെ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള പോപ്പുലേഷൻ ഡെൻസിറ്റി എൻ ടി പ്ലസ് വൺ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ എൻ ടി പ്ലസ് വണ്ണും എൻ ടിയും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. എൻ ടി പ്ലസ് വൺ എന്ന് പറയുന്നത് എൻ ടി അതിലൂടെ പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടാനുള്ള കാരണങ്ങൾ എന്താണ്? ബെർത്ത് റേറ്റ്, ഒരു വർഷത്തിലുള്ള ബെർത്ത് പ്ലസ് ഒരു വർഷത്തിലുള്ള ഇമിഗ്രേഷൻ, അതായത് ആ സ്ഥലത്തേക്ക് വന്ന ആൾക്കാരുടെ എണ്ണം ഒരു വർഷത്തുള്ളത്, അതിൽ നിന്ന് ഡെത്ത് റേറ്റും അതുപോലെ എമിഗ്രേഷൻ റേറ്റും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു വർഷത്തേക്കുള്ള പോപ്പുലേഷൻ ഡെൻസിറ്റി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ചേഞ്ച് ഇൻ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഡി എൻ ഡി ടി എന്ന് ആക്കാം. അപ്പോൾ ചേഞ്ച് ഇൻ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത് എന്താണ്? അതെന്ന് പറയുന്നത് ബെർത്ത് റേറ്റ് മൈനസ് ഡെത്ത് റേറ്റ്. നമ്മൾ ഇമിഗ്രേഷനും എമിഗ്രേഷനൊക്കെ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ സ്പെഷ്യൽ കണ്ടീഷൻസിന് മാത്രമാണ് നമ്മളത് നോക്കേണ്ട കാര്യമുള്ളൂ. കാരണം ഇപ്പോൾ ഒരു തുടക്കം ഒരു പോപ്പുലേഷൻ തുടങ്ങി തുടക്കത്തിലൊക്കെയാണ് അങ്ങനെ നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഒരു വെല്ലസ് ഇപ്പോൾ ഇന്ത്യയിലെന്ന് പറയുന്ന ഇമിഗ്രേഷൻ റേറ്റ് അല്ല നമ്മളിപ്പോൾ പോപ്പുലേഷൻ നോക്കാൻ വേണ്ടി. കാരണം നമ്മൾ ആദ്യം എത്ര പേര് ജനിക്കുന്നു മരിക്കുന്നു അതാണ് ശരിക്കും ഇതിനെ പോപ്പുലേഷനെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡി എൻ ഡി ടി നമുക്ക് പറയുന്നത് ബെർത്ത് റേറ്റ് മൈനസ് ഡെത്ത് റേറ്റ് ആണെന്ന് പറയാം. അങ്ങനെ പറയാൻ പറ്റുമോ? ഓക്കെ, അങ്ങനെ പറയാൻ പറ്റും. കാരണം എത്ര പേര് ഒരു വർഷത്ത് ജനിക്കുന്നു അതിൽ നിന്ന് എത്ര പേര് ഒരു വർഷത്തിൽ ജനിക്കുന്നു കുറച്ചാൽ ആ ഒരു വർഷത്തിലുള്ള പോപ്പുലേഷൻ്റെ ചേഞ്ച് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് ഇനീഷ്യൽ പോപ്പുലേഷനായിട്ട് നമുക്ക് ബന്ധിപ്പിച്ചിട്ട്, അതായത് പോപ്പുലേഷൻ്റെ എണ്ണം പോപ്പുലേഷൻ്റെ ചേഞ്ചിനെ എങ്ങനെ ബാധിക്കുന്നു നമുക്കറിയാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ എൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, അതായത് പോപ്പുലേഷൻ ഡെൻസിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഹരിക്കുന്നു. അപ്പോൾ ഇതിനൊരു മാറ്റമില്ല. ഇനി നമ്മൾ ഈ ബി ബൈ എൻ ബെർത്ത് റേറ്റ് പെർ പെർ ടോട്ടൽ പോപ്പുലേഷൻ ഡെൻസിറ്റി അതിനെ നമുക്ക് നമുക്ക് പെർ ക്യാപിറ്റ പെർ ക്യാപിറ്റ ബെർത്ത് റേറ്റ് നമുക്ക് പറയാം. അപ്പോൾ ഡി എൻ ഡി ടി എന്ന് പറയുന്നത് നമുക്കതിനെ എന്താ പറയുക ബി വെച്ചിട്ട് ഡിനോട്ട് ചെയ്യാം. അപ്പോൾ ബി മൈനസ് അതുപോലെ ഡെത്ത് റേറ്റ് പെർ പോപ്പുലേഷൻ ഡെൻസിറ്റി നമുക്ക് പെർ ക്യാപിറ്റ ഡെത്ത് ബി മൈനസ് ഡി എന്ന് പറയാം. അതേ ഇൻറ്റു എൻ ആണ് ഡി എൻ ഡി ടി. അപ്പോൾ ഈ ബി മൈനസ് ഡി എന്ന് പറയുന്നത് നമുക്ക് ആറിന് ഷോർട്ടായിട്ട് എഴുതാം. അപ്പോൾ ഡി എൻ ഡി ടി ഈസ് ഈക്വൽ ടു ആർ എൻ. അപ്പോൾ ഇനി പോപ്പുലേഷൻ ഡെൻസിറ്റിയും ഡെൻസിറ്റിയിലെ ചേഞ്ചും പോപ്പുലേഷൻ ഡെൻസിറ്റി തമ്മിലുള്ള റിലേഷൻ കണ്ടുപിടിക്കാം. നമുക്കതിനെ എൻ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കിതിനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യാം. അതിനാദ്യം നമുക്കൊന്നും ഓർഡറിലൊന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഡി എൻ ഡി ടി ഈസ് ഈക്വൽ ടു ആർ എൻ. നമുക്ക് വേറെ ഇതെല്ലാം അറേഞ്ച് ചെയ്താൽ ഡി എൻ ബൈ എൻ ഈസ് ഈക്വൽ ടു ആർ ഡി ടി. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്ത് നമുക്ക് ഇൻറ്റിഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ അത് കിട്ടുന്നത് പിന്നെ നമുക്ക് ഈ എൻ എന്ന് പറയുന്ന മുകളിലത്തെ എൻ എന്ന് പറയുന്നത് എന്താണ്? പോപ്പുലേഷൻ ഡെൻസിറ്റി. താഴത്തെ എന്ന് പറയുന്നത് അപ്പോഴത്തെ പോപ്പുലേഷൻ ആട്ടോ. അപ്പോൾ നമുക്കിതിനെ എവിടെ നിന്നാണ് ഇൻറ്റിഗ്രേറ്റ് ചെയ്യുന്നത്? ആദ്യം ഇനീഷ്യൽ പോപ്പുലേഷൻ എൻ സീറോ നിന്ന് അറ്റ് ടി ടൈമിലുള്ള പോപ്പുലേഷൻ എൻ ടിയിലേക്കാണ് നമ്മൾ ഇൻറ്റിഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ എൽ എൻ ഓഫ് എൻ ടി ബൈ എൻ സീറോ എന്ന് പറയുന്നത് നമ്മൾ ഇൻറ്റിഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഫിസിക്കൽ ടു ആർ കോൺസ്റ്റൻ്റ് പുറത്തെടുക്കുമ്പോൾ ആർ ടി എന്ന് പറയും, മനസ്സിലാവും. അപ്പോൾ നമ്മളിതിനെ ഈ എക്സ്പെറൻഷൻ റേസ് ചെയ്യുമ്പോൾ എൻ ടി ബൈ എൻ സീറോ ഈസ് ഈക്വൽ ടു ഇ റേസ് ടു ആർ എൻ എന്ന് വരും. ആർ എൻ അതന്നെയല്ലേ, ആർ ടി ആണ്. അപ്പോൾ ഫൈനൽ പോപ്പുലേഷൻ ഫൈനൽ പോപ്പുലേഷൻ വെച്ചിട്ട് എൻ ടി ഈസ് ഈക്വൽ ടു
എൻ സീറോ ഇൻറ്റു ഇ റേസ് ടു ആർ ടി. അപ്പോൾ എക്സ്പ്രഷൻ ആയിട്ടാണ് ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോപ്പുലേഷൻ ഡെൻസിറ്റിയും നമ്മളുടെ ദെൻ പോപ്പുലേഷൻ ഡെൻസിറ്റി ടൈമും നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ അതിങ്ങനെ എക്സ്പ്രനേഷനിലിട്ടായിരിക്കും. പക്ഷേ റിയൽ ലൈഫിൽ ഈ പോപ്പുലേഷൻ ഡെൻസിറ്റി ഇങ്ങനെ എക്സ്പ്രഷനായിട്ട് കൂടത്തില്ല. കാരണം ഇത് നമ്മുടെ സ്പേസ് ലിമിറ്റഡ് ആണ്, അതുപോലെ റിസോഴ്സസ് ലിമിറ്റഡ് ആണ്. അപ്പോൾ ഒരു പരിധി വരെ മാത്രമേ എക്സ്പ്രഷൻ ഇൻക്രീസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം അത് പോപ്പുലേഷൻ ഡെൻസിറ്റി ഇങ്ങനെ കോൺസ്റ്റൻ്റ് ഇരിക്കും. അപ്പോൾ ഇതാണ് റിയൽ ലൈഫായിട്ടുള്ള ഗ്രാഫ്. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ ഡിനോട്ട് ചെയ്യാൻ, ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ടാക്കാൻ പറ്റും? അതിന് ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ടാക്കി, ദ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡി ഇൻ ഡി ടി എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് നോക്കാം. ആറ് പിന്നെ ടി ആണ്, ഇതാണ് നമ്മുടെ, അല്ല ആറ് ക്യാപിറ്റൽ എൻ ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ഇക്വേഷൻ. പക്ഷേ നമ്മളതിനെ നമ്മളൊന്ന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഇവിടെ വൺ മൈനസ് കെ ബൈ എൻ എന്ന് കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ നോക്കൂ, കെ വൺ ആയിരിക്കും, കെ സീറോ ആയിരിക്കുമ്പോൾ ഇത് പണ്ടത്തെ ലോഗരിഥമിക് സ്കെയിലായിരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഗ്രാഫിൽ തുടക്കത്തിലൊക്കെ എക്സ്പ്രനൻഷ്യലായിട്ട് പോകും, കാരണം തുടക്കത്തിൽ കെ ചെറുതാണ്. അപ്പോൾ ഇവിടെ പണ്ടത്തെ ലോഗരിഥമിക് ഇക്വേഷനാണ്. പക്ഷേ കെ വലുതായി വലുതായി എൻ ആവുമ്പോൾ, അപ്പോൾ കെ ഒക്കെ വലുതായിട്ട് എൻ ആവുമ്പോൾ ഇത് എൻ ബൈ എൻ വൺ ആണ്. അപ്പോൾ വൺ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ സീറോ, അപ്പോൾ ഇത് സീറോ ആവും. അപ്പോൾ ചേഞ്ച് ഇൻ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ സീറോ, അതായത് പോപ്പുലേഷൻ ഡെൻസിറ്റി കോൺസ്റ്റൻ്റ് ആവും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഈ, അപ്പോൾ കെ എന്ന് പറയുന്നത് ലിമിറ്റ് ഫാക്ടറാണ്. അതായത് പോപ്പുലേഷൻ ആദ്യം എക്സ്പോണൻഷ്യലി ഇൻക്രീസ് ചെയ്യും, പിന്നെ കെ എത്തുമ്പോൾ ഇക്വേഷൻ പ്രകാരം ആ പോപ്പുലേഷൻ്റെ ചേഞ്ച് ഇല്ലാതാവും. അപ്പോൾ ഇത് കോൺസ്റ്റൻ്റ് ആയിട്ട് ഗ്രാഫ് പോകുന്നു.